ശ്രീകൃഷ്ണനും നൃഗരാജാവും തമ്മിലുള്ള പൊതുവായ ഒരു ഐതിഹ്യമാണിത്. സൗമ്യനും ക്ഷമാശീലനുമായ നൃഗൻ അനുവർത്തിച്ച ഒരു തെറ്റിനെ ഈ കഥ കേന്ദ്രീകരിക്കുന്നു. ഈ തെറ്റ് പ്രതികാര ബുദ്ധിയുള്ള ഒരു ബ്രാഹ്മണനാൽ അദ്ദേഹത്തെ ഉരഗമാക്കി മാറ്റുന്നതിലേക്ക് നയിച്ചു. ഒരു ദിവസം യാദവ രാജകുമാരന്മാരായ സാംബൻ, പ്രത്യുപ്നൻ, ചാരുഭാനു, ഗദൻ തുടങ്ങിയ ശ്രീകൃഷ്ണന്റെ കുടുംബാംഗങ്ങൾ ദ്വാരകയ്ക്കടുത്തുള്ള വനാന്തരങ്ങളിലേക്കൊരു ദീർഘമായ ഉല്ലാസയാത്രയ്ക്ക് പോയി. യാത്രക്കിടയിൽ എല്ലാവർക്കും നന്നേ ദാഹിച്ചു. അതിനാൽ അവർ കാട്ടിൽ എവിടെയാണ് ദാഹജലം ലഭിക്കുകയെന്ന് അന്വേഷിക്കുന്നു. അധികം വൈകാതെ അവർ ഒരു കിണറിനെ സമീപിച്ചപ്പോഴതിൽ നീരില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുവാനായി. നീരിനു പകരം അവർക്കതിൽ അത്ഭുതകരമായൊരു ജീവിയെ ദർശിക്കുവാൻ കഴിഞ്ഞു. അവർ ആവുന്നതും ആ ജീവിയെ പുറത്തെടുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. സഹായത്തിനായി അവർ തിരികെ കൊട്ടാരത്തിൽ പോയി ശ്രീകൃഷ്ണനെ അറിയിക്കുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും പരിപാലകനായ കൃഷ്ണൻ ഒട്ടും അമാന്തിക്കാതെ അവരോടൊപ്പം കിണറ്റിൻ കരയിലേക്ക് വന്നു. കൃഷ്ണൻ കിണറ്റിൽ ഇറങ്ങി കൈകൾ കൊണ്ടതിനെ എടുത്തു. കൃഷ്ണസ്പർശനം ഏറ്റതും ഉരഗം നൃഗനായി ഭവിച്ചു. കൃഷ്ണസ്പർശനം ഏറ്റുവാങ്ങിയ നൃഗൻ തനിക്ക് സംഭവിച്ച കഥ പറയുവാനും നന്ദി പ്രകടിപ്പിക്കുവാനും ശ്രമിച്ചു. ശ്രീമദ് ഭാഗവത പുരാണത്തിൽ നൃഗരാജാവ് ഉരഗമായി രൂപാന്തരപ്പെടുകയും പിന്നീട് കൃഷ്ണനാൽ ശാപമോക്ഷം നേടിത്തരികയും ചെയ്ത കഥ അടങ്ങിയിരിക്കുന്നു. മഹാഭാരതത്തിലെ അനുശാസ പർവ്വത്തിൽ ഭീഷ്മർ ഇക്കഥ യുധിഷ്ഠിരനോട് പറയുന്നുമുണ്ട്. യാദവകുലത്തിലെ കുട്ടികൾ ഒരിക്കൽ വനാന്തരങ്ങളിലേക്ക് പോയി. അവർക്ക് ദാഹമെടുത്തു. അവിടെയൊരു കിണർ കാണുകയും ആ കിണറ്റിലെ വെള്ളത്തിന്റെ അഭാവവും അവിടെ അവർ കണ്ട ഭീമാകാരനായ അശരണനായ ഉരഗത്തെയും അവർ തിരിച്ചറിഞ്ഞു. അവരതിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. കുന്നോളം വലിപ്പമുള്ള ഉരഗത്തെ കയറും കൊമ്പുമൊന്നും ഇട്ടുകൊടുത്തിട്ടും അതിനെ പുറത്തെത്തിക്കുവാൻ കഴിഞ്ഞില്ല. അവർ കൃഷ്ണന്റെ അടുക്കൽ ചെന്ന് ഈ വിചിത്രമായ സംഭവം അറിയിച്ചു. കൃഷ്ണൻ അവരുടെ കൂടെ ആഗതനായി ഉരഗത്തെ പുറത്തെടുത്ത ശേഷം എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ഉരഗം അതിനോട് പ്രതികരിക്കുന്നു. ഉരഗം താൻ നൃഗനെന്ന രാജാവാണെന്ന് പ്രസ്താവിച്ചു. ഉരഗമാകുവാൻ ശപിക്കപ്പെട്ടതാണ്. നിരവധി ത്യാഗങ്ങൾ സഹിക്കുകയും ധാർമ്മികമായി ജീവിക്കുകയും ചെയ്ത ഒരു നല്ല ആത്മാവായിരുന്നു നൃഗരാജാവ്. ബ്രാഹ്മണർക്കും ദരിദ്രർക്കും ലക്ഷക്കണക്കിന് പശുക്കളും സമ്പത്തും നൽകിയ നൃഗരാജാവിൻ്റെ ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞ കൃഷ്ണൻ പോലും സ്തബ്ധനായി. നൃഗൻ പറഞ്ഞതനുസരിച്ച് മുൻപ് ഒരു ബ്രാഹ്മണന്റെ ഉടമസ്ഥതയിലുള്ള ഒരു പശു സ്വന്തം യജമാനന്റെ വീട്ടിൽ നിന്ന് പുറത്തു കടന്ന് തന്റെ യജമാനന്റെ അസാന്നിധ്യത്തിൽ രാജാവിന്റെ കന്നുകാലി കൂട്ടത്തിന്റെ കൂടെ അലഞ്ഞു തിരിഞ്ഞു. നൃഗനും കൂട്ടരും ഇതിനെക്കുറിച്ച് പൂർണ്ണമായും അജ്ഞരായിരുന്നു. നൃഗൻ ഒടുവിൽ ആ പശു ഉൾപ്പെടുന്ന ഒരു വിഭാഗത്തെ മറ്റൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു. യഥാർത്ഥ ഉടമസ്ഥൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ തന്റെ പശുവിനെ കാണാതായതായി തിരിച്ചറിയുകയും അവളെ അന്വേഷിക്കുകയും ചെയ്തു. നീണ്ട തിരച്ചിലിന് ശേഷം മറ്റൊരു ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്നവളെ കണ്ടെത്തുകയും ചെയ്യുന്നു. ആ പശുവിന്റെ ഉടമസ്ഥാവകാശം അദ്ദേഹം ഉന്നയിക്കുന്നു. പുതിയ ഉടമ ആ അവകാശത്തെ വെല്ലുവിളിച്ചു. വിവേകപൂർണമായ ഒരു തീരുമാനം പ്രതീക്ഷിച്ച് ഇരുവരും നൃഗന്റെ അടുത്തേക്ക് പോയി. യഥാർത്ഥ ഉടമസ്ഥനായ ബ്രാഹ്മണൻ നൃഗന്റെ മുൻപാകെ മോഷണം ആരോപിച്ചു. നൃഗൻ അസ്വസ്ഥനായി. അതിനാൽ താൻ അറിയാതെ പശുവിനെ നൽകിയ ബ്രാഹ്മണനോട് അതിനെ തിരികെ നൽകുവാനും പകരം നൂറുകണക്കിന് മറ്റു പശുക്കളെ നൽകാമെന്നും വാക്കു നൽകി. എന്നാൽ അദ്ദേഹം ഈ പശു അത്ഭുതകരമായ രീതിയിൽ പാൽ ചുരത്തുന്നുവെന്നും ഗുണമേന്മയുള്ള പശുവാണെന്നും ബോധിപ്പിച്ച് രാജാവിന്റെ വാഗ്ദാനം നിരസിക്കുന്നു. നൃഗൻ യഥാർത്ഥ ഉടമയോട് ദയ കാണിക്കുവാൻ അപേക്ഷിക്കുകയും 100,000 പശുക്കളെ സ്വീകരിക്കുവാനും നിർദ്ദേശിക്കുന്നു. ബ്രാഹ്മണനാകട്ടെ അത് കേട്ട് രോഷാകുലനായി. ഞാൻ രാജാക്കന്മാരിൽ നിന്ന് പാരിതോഷികങ്ങൾ കൈപ്പറ്റുന്നവനല്ല. എന്റെ നിയമാനുസൃതമായ സ്വത്തിനെ തിരിച്ചു നൽകുക മാത്രം ചെയ്താൽ മതിയെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വീണ്ടും നൃഗൻ പശുവിന് പകരമായി അദ്ദേഹത്തിന് ധാരാളം സ്വത്തുക്കൾ വാഗ്ദാനം ചെയ്തു. ബ്രാഹ്മണൻ മറ്റൊന്നും അതിനു പകരമായി സ്വീകരിക്കുവാൻ വിസമ്മതിക്കുകയും അദ്ദേഹത്തിന്റെ മുൻപാകെ നിന്നും വിട പറയും മുൻപ് രാജാവിനെ ഒരു ഉരഗമായി പുനർജനിക്കുവാൻ ശപിക്കുകയും ചെയ്തു. തനിക്ക് ഭവിച്ച ദുർഗതി വിവരിച്ചു കഴിഞ്ഞയുടൻ സ്വർഗാരോഹണത്തിനായി താങ്കളുടെ ദിവ്യസ്പർശനത്തിലൂടെ തന്നെ രക്ഷിക്കണമെന്ന് കൃഷ്ണനോട് അഭ്യർത്ഥിച്ചു. ഭഗവാൻ നൃഗന്റെ ആഗ്രഹം അനുവദിക്കുന്നു. നൃഗൻ ദൈവിക വാസസ്ഥലത്തേക്ക് മടങ്ങി. എന്താണ് ഈ കഥയുടെ ഗുണപാഠം? ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ എത്ര സദ്ഗുണങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോരുത്തരും അവരവരുടെ തെറ്റുകളുടെ ഫലം തിരികെ നൽകുകയും സഹിക്കുകയും വേണം. ഒരാൾക്ക് അവരുടെ തിരഞ്ഞെടുപ്പിന്റെ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാൻ കഴിയില്ല. നിങ്ങൾ ബോധപൂർവമോ അറിയാതെയോ ചെയ്തതാണോ എന്നത് പരിഗണിക്കാതെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ പ്രതിഫലം നൽകേണ്ടി വരും. ഈ ആഖ്യാനത്തിൽ മറ്റൊരു പാഠവുമുണ്ട്. നല്ലതും ചീത്തയുമായ പ്രവർത്തനങ്ങളുടെ ഫലങ്ങളുടെ കണക്ക് അവ സഹിച്ചുകൊണ്ട് പരിഹരിക്കപ്പെടുമ്പോൾ നിങ്ങൾ നരകത്തിലോ സ്വർഗത്തിലോ അതിലധികമോ കുറവോ എന്ന രീതിയിൽ അഭിവൃദ്ധി പ്രാപിക്കും. ഇതിൽ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പാഠവുമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് അവരെ പഠിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി മാതാപിതാക്കൾക്ക് ഈ കഥ കുട്ടികളോട് പറയാൻ കഴിയും. നമ്മുടെ തീരുമാനങ്ങളുടെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മെ പിന്തുടരുന്നതിനാൽ ചെറുപ്പത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത് സഹായകമാകും.
ഇവിടെ നമ്മൾ മൃഗരാജാവിൻ്റെയും കൃഷ്ണൻ്റെയും കഥ പഠിച്ചു. മൃഗരാജാവ് ഉരകമായി മാറുകയും പിന്നീട് ശ്രീകൃഷ്ണനാൽ രക്ഷിക്കപ്പെടുകയും ചെയ്ത കഥ ശ്രീമദ് ഭാഗവത പുരാണത്തിൽ പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ അനുശാസ പർവ്വത്തിൽ ഭീഷ്മർ ഈ കഥ യുധിഷ്ഠിരനോടും പറയുന്നുണ്ട്. ശക്തരും യുവാക്കളുമായ യാദവ വംശത്തിലെ കുട്ടികൾ കിണറ്റിൽ നിന്ന് ഉരകത്തെ പുറത്തെടുക്കാൻ ശ്രമിച്ചു. കയറും മറ്റും ഉപയോഗിച്ച് ശ്രമിച്ചിട്ടും കുന്നോളം വലിപ്പമുള്ളതിനാൽ ഉരകത്തെ ചലിപ്പിക്കുവാനായില്ല. അവളുടെ യജമാനൻ സ്ഥലത്തില്ലായിരുന്നപ്പോൾ ഒരു ബ്രാഹ്മണന്റെ പശു മൃഗന്റെ കൂട്ടത്തിൽ അകപ്പെടുന്നു. പശുവിനെ തിരികെ നൽകുവാനും പകരം നൂറുകണക്കിന് മറ്റു പശുക്കളെ ഏറ്റെടുക്കുവാനും രാജാവ് ബ്രാഹ്മണനോട് ആജ്ഞാപിച്ചു. ബ്രാഹ്മണനതിനെ നിരസിക്കുകയും ന്യായം പുനഃസ്ഥാപിക്കുവാൻ കഴിയാതെ പോയ രാജാവിനെ അടുത്ത ജന്മത്തിൽ ഇഴജന്തുവായി തീരുവാൻ ശപിക്കുകയും ചെയ്യുന്നു. ഇവിടെ കൃഷ്ണനോട ജീവി തൻ്റെ കഥ വെളിപ്പെടുത്തി തുടർന്ന് കൃഷ്ണനോട് മോക്ഷത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇക്കഥയിൽ ബഹുമാന്യനായ താങ്കൾക്ക് എന്തു ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞുവെന്ന് ഇവിടെ രേഖപ്പെടുത്തുക. ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ലാത്ത എനിക്ക് ഗതി വന്നല്ലോ എന്ന ഭഗവാനോടുള്ള പരിഭവം പറച്ചിലിൽ ഇനി പ്രസക്തി ഇല്ലെന്ന് വിചാരിക്കട്ടെ. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത്. പ്രിയ സുഹൃത്തുക്കളെ.